ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണഗാഥ നിത്യപാരായണ കടലായി ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധിയിൽ ഇന്ന് 7ാമത്തെ ദിവസം ചിങ്ങമാസം 6-ാം തീയതി. ഭഗവാന്റെ തൃക്കാൽക്കൽ ഇന്ന് കാളിയമർദ്ദനമാണ് കൃഷ്ണഗാഥയിൽ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും നന്മയും പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനശ്ലോകത്തോടുകൂടി ശ്രീകൃഷ്ണഗാഥ നിത്യപാരായണം ആരംഭിക്കുകയാണ്. ഓം തത്സത്. ധ്യാനശ്ലോകം. കേരളക്കരയിൽ ഉത്തരാഗ്രഭുവി കോലഭൂപനുടെ തോഴനായി കൃഷ്ണഗാഥ വിരചിച്ച വിപ്രകവി താമസിച്ചൊരു ചിറക്കലിൽ പാലഭൂതിലകമായി മേവിടുന്നൊരു ദേശമായ കടലായി മേവിടുന്ന നവനീത കൃഷ്ണ പരിപാഹി മാം ഭുവന രക്ഷക. മേവിടുന്ന നവനീത കൃഷ്ണ പരിപാഹി മാം ഭുവന രക്ഷക. ഓം തത്സത്. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ബാലകന്മാരുമ കാലിക്കൂലങ്ങളും ആലസ്യം നീക്കിയേഴുന്ന നേരം കാർമുകിൽ വന്നെന്താൻ ഉള്ളിലെ ചിന്തിച്ചാൻ കാളിയൻ തന്നെ ഞാൻ ഇന്നു തന്നെ. കാളിഞ്ഞി തന്നിൽ നിന്നാട്ടിക്കളയാകിൽ നാളെയുമിങ്ങനെ വന്നു കൂടും എന്നങ്ങു നന്നേരം തന്നെ എന്നങ്ങു നന്നേരം തന്നെയൻ ഇന്നൊരു നീലക്കടമ്പു തന്മേൽ പാഞ്ഞു കരുതി ഞാൻ പാവനമായുള്ള പാദങ്ങൾ കൊണ്ടു ചവിട്ടിച്ചെമ്മേ. പാരിച്ചു ചാടി ഞാൻ ചാരത്തെ വാരിയിൽ വേരറ്റ മേരുക്കുന്നെന്ന പോലെ കാമിനിമാരോടു കൂടിക്കളിക്കുന്ന കാളിയൻ താനും തൻ പൈതങ്ങളും. പെട്ടെന്നു ഞെട്ടിനാരെന്തെന്നു ചിന്തിച്ചു വട്ടത്തിൽ നിന്നങ്ങുഴന്നാൻ പിന്നെ. ഘോരനായുള്ളൊരു കാളിയനന്നേരം പാരിച്ച കോപത്തെ പൂണ്ടു ചൊന്നാൻ. ആരിന്നു വന്നതെന്നാലയം തന്നിലെ ധീരനായി കേവലം ചാവതീനായി. ഇങ്ങനെ ചൊല്ലിത്തൻ മസ്തകമെല്ലാമേ പൊങ്ങിച്ചു നിന്നങ്ങുയർന്ന നേരം ശ്വാസങ്ങളേറ്റു തികന്നു തുടങ്ങിയത് ചാരത്തു നിന്നുള്ള വെള്ളമെല്ലാം. വാരിതന്മീതി നികന്നവൻ നോക്കുമ്പോൾ ദൂരവേ കാണായി കണ്ണൻ തന്നെ. മേള വീഴുന്നൊരു മേശകവാരിയിൽ നീളവേ നീന്തുന്നതെന്ന നേരം തിങ്കളെ കണ്ടൊരു രാഹുവെ പോലെ താൻ ശങ്ക കളഞ്ഞങ്ങടുത്തു പിന്നെ. അല്ലിത്താർ മാതൂതൻ മല്ലക്കാരം കൊണ്ടു മെല്ലെ തലോടുന്ന പാദങ്ങളിൽ പാരിച്ചു ദംശിച്ചാൻ അങ്ങനെയല്ലോ താൻ പാപികളായോർക്കു തോന്നി ന്യായം. എന്നതിനേതുമീ പീഡയെ കാണാഞ്ഞു ഉന്നതിയിലേറ്റം കതിർത്തു പിന്നെ. മർമ്മങ്ങൾ തോറും കടിച്ചു തുടങ്ങിനാൻ നിർമ്മലനായൊരു പൈതൽ തന്നെ. ഇത്തരമോരോരോ യുദ്ധങ്ങൾ ചെയ്തിട്ടു മസ്തകം കൊണ്ടങ്ങടിച്ചു ചെമ്മേ. വറ്റാതെ കാന്തി കലർന്നോരു കണ്ണനെ തെറ്റെന്നു ചുറ്റിനാൻ മുറ്റുമുറ്റേ. കാളിയൻ തന്നോടു നേരിട്ടു കാർവർണ്ണൻ കാളിന്നി തന്നിൽ കളിക്കും നേരം. ഇച്ചലും ചെല്ലുന്ന നേരത്തു ചെല്ലാഞ്ഞി അച്ഛനും അമ്മയും ഓർത്തു നിന്നാർ. എൻ മകനെന്തുപോൽ വാരാഞ്ഞു തോഴി ചൊൽ ഇന്നലെ ഇന്നേരം വന്നാനല്ലോ.
കാലികൾ കാണാഞ്ഞു കാട്ടിൽ കളിക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചു തല്ലി. കായ്കളെ കൊല്ലുവാൻ പാർമരമേറിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ചാലത്തടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തി കുതിർന്നില്ലല്ലി. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപൂലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചേരെല്ലാം മാറിച്ചമഞ്ഞു തുടങ്ങുന്നു നിന്നതുള്ളവും പിന്നെ പിന്നെ. മക്കളെ പെറ്റുള്ളോരമ്മമാർക്കെന്നുമേ ഉൾക്കാമ്പിൽ വേദന എന്നിയില്ലേ. പോരായി പണ്ടു കഴിഞ്ഞൊരു ജന്മത്തിൽ വൈരം കലർന്നുള്ള ലോകരെല്ലാം മക്കളായി വന്നു പിറന്നു ചമഞ്ഞിട്ടു ദുഃഖമിയേറ്റുന്നതെന്നു തോന്നും. വായ്പോടു നിന്നൊരു കണ്ണനെ നന്ദി ഞാൻ രാപ്പകൽ വേഗുമാറായിതല്ലോ. കാലിക്കഴുത്തിലെ നന്മണിയൊച്ചയും ചാരത്തു കേൾക്കായിതില്ലയൊന്നും. പൂതന തന്നൂടെ തൊഴിമാരാരേലും ചേതന പൊക്കിക്കളഞ്ഞാരോ താൻ. കാളിഞ്ഞി തന്നിൽ കളിക്കുന്ന നേരത്തു കാളിയൻ ചെന്നു കടിച്ചാനോ താൻ. എന്നങ്ങു ചൊല്ലുമ്പോഴമ്പരം തന്നിൽ നിൻ അങ്ങനെ എന്നൊരു വാക്കുണ്ടായി. എന്നതു കേട്ടുടൻ എല്ലാരും നോക്കുമ്പോൾ ദുർനിമിത്തങ്ങളും കാണായി വന്നു. അച്ഛനും അമ്മയും മറ്റുള്ള ലോകരും തെറ്റെന്നു ചാടിനാർ കടു നോക്കി. കാർവർണ്ണൻ തന്നൂടെ കാൽച്ചുവടാരാഞ്ഞു കാനനം തന്നൂടെ പാഞ്ഞു പാഞ്ഞു. കാളിന്നി തന്നൂടെ തീരത്തു ചെല്ലുമ്പോൾ കാണായി കേഴുന്ന ബാലന്മാരെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മകനെങ്ങോനിങ്ങനെ ചോദിച്ചാൽ അമ്മതാൻ പൈതങ്ങളെല്ലാരോടും എന്നതു കേട്ടുള്ള ബാലന്മാരാരുമേ ഏതുമെല്ലുവാൻ വല്ലില്ലപ്പോൾ. കേവലം കേണു തുടങ്ങിന പിന്നെയും ആവതോ മറ്റേതും ഇല്ലയല്ലോ. നീളെ വിളിക്കുന്നോരച്ഛനും അമ്മയും കാളിന്നി തന്നിലേ നോക്കുന്നേരം കാളിയൻ തന്നാലെ കെട്ടുകെട്ടുള്ളൊരു കാവർണ്ണൻ തന്നെയും കാണായപ്പോൾ മണ്ടിനാരാന്നേരം വെള്ളത്തിൽ കൊള്ളുവാൻ ഇണ്ടൽ കൊണ്ടുള്ളിലെ മൂടുകയാൽ പേടിയെ വേർവിട്ട രോഹിണി നന്ദന് ഓടിച്ചെന്നങ്ങു തടുത്താനപ്പോൾ കിണറ്റു നിന്നൊരു നന്മൊഴി കൊണ്ടവർ പേടിയോ മുട്ടു തളർത്തു നിന്നാൽ. കാളിയൻ തന്നോടു കൂടി കളിക്കുന്ന കവർണ്ണൻ തിന്ന വീഴുന്നു പിന്നെ. മസ്തകൻ തന്നിൽ ചവിട്ടിയിരുന്നേരം നൃത്തം തുടങ്ങിന മെല്ലെ മെല്ലെ. വാനവരെല്ലാരും മാനിപ്പാനായിട്ടു മാനത്തു വന്നു നിറഞ്ഞാരപ്പോൾ. വാദ്യങ്ങളെല്ലാം ഒക്കെ മുഴങ്ങിച്ച് അതിനായുള്ളോനെ വർത്തി നിന്നാൽ. കവർണ്ണൻ തന്നോടെ കോമള പാദങ്ങൾ കളിയൻ മേനിയിൽ ഏൽക്കുന്നേരം വൻപുറ്റു നിന്നൊരു വൻകുന്നു വന്നിട്ടു തങ്കലെ വീഴുന്നു എന്നു തോന്നി. വീരനായ
കൺവേഷൻ നീങ്ങിനാലെന്നു ന്യായം ആരിതെന്നിങ്ങനെ പരാതെ ചിന്തിച്ചു നാരായണൻ താനെന്നുള്ളിൽ നന്ദി പാദങ്ങൾ കുമ്പിട്ടു പാലിച്ചു കൊള്ളേണം വേദത്തിൻ കഥനെ എന്നു ചൊന്നാൻ കാളിയൻ തന്നോടെ കമിനിമാരെല്ലാം ബാലകന്മാരെയും കൊണ്ടുവന്നു കേശവൻ തന്നോടെ പാദങ്ങൾ കുമ്പിട്ടു കിണുതുടങ്ങിനു ചെമ്മേ എന്നതു കൊണ്ടൊരു കവണ്ണൻ ചൊല്ലിനം കൈവിട്ടു പോകണം കാളിയൻ താനും കവണ്ണൻ തന്നോടു ലാളിച്ചു ചൊല്ലിനാൻ എന്ന നേരം എങ്ങളെ കാണുമ്പോൾ കൊന്നുടൻ അന്നേരം ഇന്നുടിക്കുമേ വൈനതയെ എന്നുള്ള പേടി കൊണ്ടിന്നീലം തന്നീലെ എങ്ങൾ വസിക്കുന്നു തമ്പുരാനെ സൗകര്യായൊരു മാമുനി തന്നോടെ ശാപം കൊണ്ടിങ്ങവൻ പാരായണം കാളിയനിങ്ങനെ ചൊന്നതു കേട്ടൊരു കാമുകൾ വർണ്ണനും ചൊന്നാനപ്പോൾ എന്നോടെ പാദം കൊണ്ടങ്കീതനം എന്നെ വന്നിനി തീണ്ടുവോ വൈനതയെ വൈരിയായുള്ളൊരു വൈനതയൻ തന്നെ വൈകാതെ ചെന്നിങ്ങോ കണ്ടാലോ നീ എന്നതു കേട്ടൊരു പന്നകവീരൻ നന്ദകുമാരനെ കുമ്പിട്ടുടൻ ഉത്തമമായുള്ള രത്നങ്ങളെ കൊണ്ടും മുത്തുകളെ കൊണ്ടും പൂജിച്ചപ്പോൾ മുഗ്ധവിലോചനൻ തന്നെയും തന്നോടെ മസ്തകം തന്നിലെടുത്തു മെല്ലെ ദൂരത്തു നിന്നൊരു തീരത്തു ചേർത്തിട്ടു നേരത്തെ പോയാന കാളിയൻ താൻ കണ്ണൂനെ വീഴ്ത്തിനൊരച്ഛനും അമ്മയും കണ്ണനെ വന്നതു കണ്ട നേരം കണ്ണൂനെ പിന്നെയും തൂകി തുടങ്ങിന കണ്ണനെ കണ്ടുള്ള സന്തോഷത്താൽ ഒടിയാണഞ്ഞവർക്കുമെനി തന്നോടെ കിടച്ച മെനിയിൽ ചേർത്തു ചെമ്മേ ഉടുത്തുടങ്ങിനാൽ പിന്നെയും പിന്നെയും നീണ്ടുള്ള വിർപ്പുകളാണ്ടുമേന്മേൽ പല്ലവം പോലെ പാതുത്തൊരു കുമേനി പല്ലവിമാരെല്ലാം കൊണ്ടു പിന്നെ അല്ലലെ നീക്കിന തിങ്കളെ കൊണ്ടു കൊണ്ടതിനെ രാത്രികൾ നിൽക്കുമ്പോലെ ഒക്കവേ ചെന്നൂതൻ ചങ്ങാതിമാരെല്ലാം തിക്കു തുടങ്ങിന കൊണ്ടു കൊണ്ടു കണ്ണും കീടാക്കളും നന്നതനുജനെ ചുംബിച്ചു നിന്നു തുടങ്ങിയതെല്ലാം വരിയിൽ നിന്നങ്ങു വന്നൊരു കവർണ്ണൻ തീരത്തു നിന്നു വീളമുന്നേരം വരട്ടു നിന്നൊരു സാഗര വരിയിൽ നേരെ പോയിച്ചാടി ഞാൻ സുരനപ്പോൾ കാളിനി തന്നൂടെ നീരെല്ലാം പൊങ്ങിയിട്ടു നിഴപ്പരന്നു ചാമഞ്ഞ പോലെ വരച്ചു നിന്നൊരു കുരിരുട്ട നേരം പാരിടമെങ്ങും പരന്നു കൂടി പക്ഷികൾ കൂട്ടിലടങ്ങിയതായ നേരം ദുഷ്ടമൃഗങ്ങൾ നടത്തം കൊണ്ടു ഗോകുല നാരിയമാർ കേടാതെ നിന്നപ്പോൾ കോപങ്ങൾ കേണു തുടങ്ങി കുമ്പി തുടങ്ങിയതു ലോകർക്കു കണ്ണെല്ലാം അമ്പലുമെങ്ങും വിരിഞ്ഞു കൂടി നാരിമാർ നന്മുഖൻ നന്നായി വിരിഞ്ഞപ്പോൾ വാരിജം കുമ്പി തുടങ്ങിയിരുന്നു മുത്തുകൾ കൊണ്ടൊരു കാവണൻ വേദനോടൊത്ത മുനിപ്പാനായി എന്ന പോലെ താരങ്ങളായൊരു ഹാരങ്ങൾ പൂണ്ടിട്ടു ഭാരം വിളങ്ങി എത്തുന്നപ്പോൾ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ഓം ശ്രീകൃഷ്ണായ നമഃ. രാത്രിയെ കണ്ടൊരു ഗോപാലന്മാരെല്ലാം യാത്രയ്ക്കു കാലമല്ലെന്നു ചൊല്ലി കാലിന് തന്നുടെ ചാരത്തു നിന്നൊരു കാനേലം തന്നിലിരുന്നെല്ലാരും വാത്തോജലോചനൻ താനുമായി ഓരോരോ ഗാഥകളോതി നിന്നൊട്ടു നേരം ഭദ്രന്മാരായുള്ള ഗോപന്മാരെല്ലാരും നിദ്രയെ പൂണ്ടു കിടന്ന നേരം മുറ്റ പിടിച്ചൊരു കാട്ടുതി കാണായി ചുറ്റേ വരുന്നതു പറ്റി ബോധത്തെ പൂണ്ടുള്ള ഗോപന്മാരെല്ലാരും ധീരന്മാരായി നിന്നു ചൊന്നാരപ്പോൾ കണ്ണാ നീ കാണയ്യോ കാട്ടുതി വന്നതു വെണ്ണീറായി പോയിരുന്നു നാം എല്ലാരും
ചൊന്ന വാക്കിനെ കേട്ടൊരു നേരത്തു വിഷങ്ങളുള്ളിൽ ധരിച്ചവൻ താൻ ചാരത്തു വന്നൊരു പാവകൻ തന്നെയും നേരെ മിഴിഞ്ഞാൽ വെണ്ണ പോലെ കാഴ്ചയായി നൽകുന്ന കാഴ്ച പലെണ്ണ ഭയങ്കരനായുള്ള പാവകനെ തന്നെ ഇന്നിവൻ കൂടി തുണച്ചു കൊടുക്കണം എന്നങ്ങും നന്ദി ഞാൻ എന്ന പോലെ ആപത്തു പോയുള്ള ഗോപന്മാരെല്ലാവരും ആപത്ത മോദന്മാരായി പിന്നെ കാലം പുലർന്നു തുടങ്ങുന്ന നേരത്തു കാർവർണ്ണനോടു കലർന്നു ചെമ്മേ ലീലകൾ ഓരോന്നേ ചാല പറഞ്ഞു തന്നാലയം പൂകിന കാളിയുമായി. ഓം ശ്രീകൃഷ്ണായ നമ. ഗ്രീഷ്മവർണ്ണനമാണ് അടുത്തതായി പാരായണം ചെയ്യുന്നത്. കാളിയമർദ്ദനം ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഓം ശ്രീകൃഷ്ണായ നമ. വല്ലവിമാരുടെ മാനസമായുള്ള വല്ലികൾ ചേർന്നു പടർന്നു മേന്മേൽ ചാലത്താണുത്തൊരു പാതാപമായി നിന്നു നീലക്കാർ വർണ്ണൻ കാളിക്കും കാലം ഊഷ്മത കൊണ്ടു വരട്ടിച്ച മഞ്ഞവും ഭീഷ്മമായുള്ളൊരു കാലം വന്നു താപം കൊണ്ടെല്ലാരും വേകുറ്റ കാവിലും വാപിക തീരത്തുമായി തുടങ്ങി നാരിമാരെല്ലാരും കാമുകന്മാരുമായി വാരിയില്ലായിതേ ലീലകളും ആലവട്ടങ്ങൾക്കു ചാല ചുഴന്നു നിന്നാലസ്യമായി വന്നു നാളിൽ വാതായനങ്ങൾക്കും പ്രഭാവമുണ്ടായി സേവകൾ മേന്മേലെ ചെയ്യുകയാലേ മാലയച്ചാറെല്ലാം ബാലികമാരുടെ ബാലപ്പോർ കൊങ്കയിൽ ചേർച്ച പുക്കു പാനീയശാലകൾ മാനിച്ചു നിന്നിരെ ദീനങ്ങളായി വന്നു ചാതകങ്ങൾ ഉന്മേഷം പൂണ്ടൊരു നെന്മേനി പൂവിലെ നന്മണമെങ്ങും പരത്തി മേന്മേൽ മന്ദിരം തോറും നടന്നു തുടങ്ങി ഞാൻ മന്ദസ്മരീണൻ ഗാഠമായി പൂണ്ടാലും കാന്തനെ നീ ഇപ്പോൾ ചൂടെല്ലാം പോക്കുവാൻ ഞാനുണ്ടല്ലോ എന്നങ്ങു ചെന്നൂടൻ സുന്ദരിമാരോട് വെവ്വേറെ ചൊല്ലുവാൻ എന്ന പോലെ ഇച്ഛതി രണ്ടുമെല്ലാമേ കച്ചു തുടങ്ങിയതു പിന്നെ പച്ചോളമെന്നു പറഞ്ഞു തുടങ്ങുമ്പോൾ ഉച്ചൂടി താനേ എഴുന്നു കൂടും ഇന്ദുതൻ നന്മണി കൊണ്ടു പടുത്തങ്ങു സുന്ദരമായുള്ള ഭൂതലത്തിൽ ചന്ദ്രികയേറ്റു കിടന്നു തുടങ്ങിനാർ സുന്ദരിമാരും തൻ കാന്തന്മാരും ആഹാരമായതിക്കാലത്തിനോർക്കുമ്പോൾ നീഹാരമെന്നിങ്ങു വന്നു കൂടും നീഹാരം ഇന്നിന്നു കാൺമതിലേതുമേ ആഹാരം കൂടാതെ ആരുമില്ലേ ശീതമായുള്ളൊരു മാനിന്നു കേസരി ബോധമായി മേകുമക്കാലം തന്നെ മാധവൻ തന്നോട് കൂടിക്കലർന്നോർക്കും മാധവ മാസമേ എന്നു തോന്നി കോലക്കുഴലുമായി ലീലകൾ കോരുന്ന ബാലകന്മാരുമായി കാലി പിമ്പേ കാനനം തന്നിൽ കളിച്ചു തുടങ്ങിനാൻ കാന്തി കലർന്നൊരു കാർവർണ്ണൻ താൻ ദ്രോഹിപ്പനായി വന്നു നിൽക്കും പ്രലംബനെ രോഹിണി നന്ദനൻ കൊന്നു പിന്നെ ആപത്തെ പോക്കിനാൻ ബാലകന്മാർക്കെല്ലാം മോദത്തെ നൽകിനാൻ ദേവകൾക്കും കാലികൾ കാണാഞ്ഞു ബാലകന്മാർക്കിനെ കാനനം തന്നിൽ നടക്കും നേരം ഘോരമായുള്ളൊരു കാട്ടുതീ കാണായി പാരം ചുഴന്നു വരുന്നതപ്പോൾ പേടിച്ചു നിന്നുള്ള ബാലകന്മാരെല്ലാം ഓടിത്തുടങ്ങിന നാലുപാടും പോക്കില്ലയാതെ ചമഞ്ഞൊരു നേരത്തങ്ങനായി നിന്നവനോടു ചൊന്നാർ താവകന്മാരായ ഞങ്ങളെ എല്ലാമേ പാവകൻ വന്നു വിഴുങ്ങുന്നോനെ എന്നതു കേട്ടൊരു നന്ദകുമാരൻ താൻ ഏതുമേ പേടിയായി തെന്നു ചൊല്ലി കണ്ണടച്ചിടുവിനെന്നങ്ങു ചൊന്നപ്പോൾ കണ്ണടച്ചെല്ലാരും നിന്ന നേരം കത്തി വരുന്നൊരു തീയെ വിഴുങ്ങിനാൻ മുഗ്ധ വിലോചനൻ മുന്നേ പോലെ അന്തിയണഞ്ഞൊരു കാലം വരും നേരം ചന്തമായി പാടിക്കളിച്ചു പിന്നെ ബാലകന്മാരുമായ ആലയം പോകിനാൻ വാരിജ കാമുകൻ വാരിയിലും കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഒരു ഭൂഷണമായി വിളങ്ങുമ്പോൾ കാക്കലം പോനിങ്ങു വന്നതായി മോചക കാന്തി കലർന്നു തുടങ്ങിയതേ മേഘങ്ങളെല്ലാമേ മെല്ലെ മെല്ലെ വല്ലവി വല്ലഭൻ തന്നൂടെ കാന്തിയെ വല്ലേ നാം ഇന്നു നാം എന്ന പോലെ ദമ്പര
ഹംസങ്ങൾ മെല്ലവേ പാഞ്ഞു തുടങ്ങിയതേ കംസന്ത ജീവിതമെന്ന പോലെ പാരിച്ചു നിന്നൊരു പേമഴ തൂകിട്ടു പാരിടമെങ്ങുമേ മുങ്ങിക്കൂടി. വർഷത്തെ കണ്ടുള്ള കർഷകന്മാരെല്ലാം ഹർഷത്തെ പൂണ്ടു തുടങ്ങിയിരെങ്ങും. കാന്ത പിരിഞ്ഞോർക്കു ശാന്തിയെ നൽകുവാൻ കാന്തങ്ങളുമെങ്ങും നിറഞ്ഞുതായി. കച്ചു കിടക്കുന്ന മച്ചകമോരോന്നിൽ ഇച്ച തുടങ്ങി പലർക്കും അപ്പോൾ. പച്ചോടമില്ലാഞ്ഞിട്ടൊൾ ചൂടുമുണ്ടായി പിച്ചയായുള്ളോ നിക്കാലവില. ചീർത്തുള്ള മേഘത്തിൽ ചാർത്തു പരന്നപ്പോൾ മാർത്താണ്ഡ ബിംബം മറഞ്ഞുപോയി. മായയാൽ മൂടില മാനസം തന്നിലെ ജ്ഞാനം മറഞ്ഞങ്ങു പോകും പോലെ. ദീപങ്ങൾ പൂത്തതു കണ്ടൊരു വണ്ടുകൾ നീലവേ പാഞ്ഞു തുടങ്ങിയിടെങ്ങും. നന്മ കുറഞ്ഞൊരു നെന്മേനി വേണ്ടില കന്മഷമാണ്ടുള്ളോർക്കെന്നെയുള്ളൂ. വാരി കലർന്നൊരു വാദം വരും നേരം വാതിലടച്ചു തുടങ്ങിയതെങ്ങും. ജാലമാണ്ടിങ്ങനെ പോരുന്നോരെങ്ങുമേ മാന്യര എന്നുമേ വന്നുകൂടാ. ശോഷിച്ചു പോയുള്ള തോയങ്ങളെല്ലാമേ പോഷിച്ചു നിന്നുദയായിപ്പോൾ. കാർമുകിൽ നേരായ പൈതൃതൻ തെച്ചെന്നപ്പോൾ ആനായ ദേശാന്തൻ എന്ന പോലെ. ജാതകമെല്ലാമേ ജാതസുഖങ്ങളായി വീടവിഷാദങ്ങളായി നിന്നു. കേതകി പൂവിലെ നന്മണം കൊണ്ടെങ്ങും കേടിച്ചു പാന്തരമേവും കാലം. കാർമുകിലായൊരു നീലപ്പാടം കൊണ്ടു തൂമ കലർന്നു വിധാനിച്ചെങ്ങും. ആകമി എന്ന വലാഹകളാകിയ പൂക്കുലമേളത്തിൽ തൂക്കിച്ചെമ്മേ. ശോഭ കലർന്നൊരു തൂമിന്നലായുള്ള ദീപങ്ങളെങ്ങും കൊളുത്തുമെന്മേൽ. പാടിടയായൊരു വേദിയുമെങ്ങുമേ പാരം മുഴങ്ങിച്ചു നിന്നു പിന്നെ. ഭൂതരമായൊരു തട്ടിലങ്ങിട്ടിട്ടു ബാലശിലിഭ്രമം വെള്ളരിയും. കീർത്തി പൂണ്ടെങ്ങുമേ കേകികളായുള്ള വാഴ്ത്തികൾ വന്നിങ്ങിരുന്നു തന്നിൽ. ലജ്ജ വെടിഞ്ഞുഴച്ച മെഴുംവണ്ണം ഷഡ്ജമായുള്ളൊരു പാട്ടു തന്നെ പാടിത്തുടങ്ങിനാർ മന്മഥരെല്ലാരും. ആടിത്തുടങ്ങിനാരെന്ന നേരം കാമിനിമാരുടെ ഫോർമുല വേറായ കാമുകമാരെല്ലാം കോമരമായി. കാക്കാലം തന്നെ കാന്തിയെ കണ്ടിട്ടു ചേർക്കുന്ന മോദത്തെ കൊണ്ടു കണ്ണൻ. ഗോക്കളെ മേച്ചുകൾ കാനനം തന്നിലെ വൈക്കുന്ന ധീരകളാണ്ടു നിന്നാൽ. ജീവനമാകയാൽ പീയൂഷമായിട്ടു മേവുന്ന തോയത്തെ തൂകിപ്പോലെ. ലോകങ്ങൾ കീടുന്ന താപങ്ങൾ തീർത്തു നന്മേഘങ്ങളെല്ലാം കളർന്നു നിന്നു. പ്രാവൺ വർണ്ണമാണ് ഇപ്പോൾ സമർപ്പിച്ചത്. ശരത് വർണ്ണന് ആരംഭിക്കുന്നു. അല്ല വായിച്ചു കുറച്ചുകൂടി പോണം. കാർമൂകിൽ മാലയൊരു നേരത്തു തോമ കലർന്നു ശരത്തു വന്നു. കണ്ണന്റെ കാന്തിയെ കൈ തുടർന്നു നിങ്ങൾ എന്നോടെ കാന്തിയോ നന്ദനൻ ഇങ്ങനെ ചൊല്ലിട്ടു രോഷിതനാകൊല്ല എന്ന പോലെ. നീലിമ കൊണ്ടുള്ള മേഘങ്ങളെല്ലാമേ ചാരി വെളുത്തു ചമഞ്ഞിതപ്പോൾ. ആദവൻ മെന്മേലെ ചൂടു തുടങ്ങിയതേ ആതുരർ മാനസമെന്ന പോലെ. വാരിയിൽ നിന്നുള്ള മീനങ്ങളെല്ലാമേ വാരി കുറഞ്ഞതറിഞ്ഞതില്ലേ. മായയിൽ നിന്നുള്ള മന്ദന്മാരെല്ലാരും ആയുസ്സു പോകുന്നതെന്ന പോലെ. കാലുഷ്യം കൊണ്ടുള്ള വാരികളെല്ലാം അക്കാലത്തു ചാരി തെളിഞ്ഞു നിന്നു. ഗോവിന്ദൻ തന്നെ ഭാവനം കൊണ്ടിട്ടു മേവുന്ന മാനസമെന്ന പോലെ. വാരിയിൽ നിന്നുള്ള വാരിജമെല്ലാമേ പാരം വിളങ്ങി തുടങ്ങിയതെങ്ങും. വേണുന്ന കാന്തനെ കാണുന്ന നേരത്ത് നാരിമാർ നന്മുഖൻ എന്ന പോലെ. മുന്നമേ പോയുള്ളോരന്നങ്ങളെല്ലാമേ പിന്നെയും പോന്നിങ്ങു വന്നുകൂടി. വീടരെ പേടിച്ചു പോയുള്ള ചാരന്മാർ വീണ്ടും പിന്നെയും വന്ന പോലെ. വേഗത്തിൽ പായുന്ന തോയങ്ങളെല്ലാമേ വേഗം കുറഞ്ഞു ചമഞ്ഞുതപ്പോൾ. പ്രേമം കുറഞ്ഞുള്ള കാമുകന്മാരെല്ലാം കാമിനിമാർ വീട്ടിൽ പോകും പോലെ.
താരങ്ങൾ ചൂടുന്ന തിങ്കൾ വിളങ്ങിനാൽ പരമങ്ങാകാശം തന്നിലപ്പോൾ ആനയ പിള്ളേരാൽ ചുരുറ്റ കാർവന്ന് കാനനം തന്നിൽ വിളങ്ങും പോലെ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. അതൊരു കുറിച്ചില്ല. ഇതെന്നാ വെണ്ണിലാവാണ്ടുള്ള വെൺമാടാനോരോന്നിൽ പെണ്ണുങ്ങളോടു കലർന്നു നിന്നു ചൂതു തുടങ്ങിന ലീലകൾ ഓരോന്നിൽ കൈതുടർന്നീടിന കാമുകന്മാർ വണ്ടുകളെല്ലാമേ മണ്ടിത്തുടങ്ങിരണ്ടി ഇണ്ടരും കൈവിട്ടു പൊയ്ക തൂറും കണ്ണൻ വിളങ്ങിന കാനനം തന്നിലെ വിണ്ണവരെല്ലാരും മണ്ടും പോലെ അംബുജ കാമുകൻ തന്നുടെ കാന്തി കൊണ്ടമ്പരമിന്നും വിളങ്ങി നിന്നു കൗസ്തുഭ കാന്തി കലർന്നു വിളങ്ങിന കൈതപ്പ വൈദികന്മാറുപോലെ തിങ്കളെ കണ്ടു ഞാൻ വെണ്ണില ഉണ്ടുണ്ടു തിന്നം തെളിഞ്ഞു ചോരങ്ങളും കാർമുകിൽ വർണ്ണന്താനാനന കാന്തി കണ്ടാനായ നാരിമാരെന്ന പോലെ പൂരിച്ചു നിന്നൊരു ശീതത്തെ വേറിട്ടു പൂമണം തന്നിൽ കലർന്നു നന്നായി പൂങ്കാവിൽ നിന്നു വരുന്നൊരു തന്നെ പൂണ്ടു തുടങ്ങിനതെല്ലാരുമേ മേളമിടുന്ന ശരത്തിനെ കണ്ടിട്ടു നാളികലോചനൻ ബാലുരുമായി വേണുസ്വരം കൊണ്ടു മാനിനിമാരുടെ മാനസമേറ്റം മയക്കി നിന്നാൽ മന്മഥൻ തന്നുടെ ബാണങ്ങളെ കൈയാൽ തന്മനമെല്ലാം മറന്നു നിന്നു വേണുതൻ ഗാനത്തെ മാനിച്ചു പാടിനാർ ആനായ മാനിനി മരുന്നപ്പോൾ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ശരദ്വർണ്ണനമാണ് ഇപ്പോൾ സമർപ്പിച്ചത്. ഹേമന്തവർണ്ണനം ആരംഭിക്കും. ഓം ശ്രീകൃഷ്ണ. കാലമായുള്ളോരക്കാലമങ്ങനെ പോയി തായി ശീതം തഴച്ചൊരു ഹേമന്തകാലവും ആമന്തവോ നിന്നു വന്നൂതപ്പോൾ പാലാഴി തൂവെള്ളം തൂകുന്ന പോലെ നൽപ്രാലയം തൂകി തുടങ്ങിയിരെങ്ങും ചന്ദനായുള്ളൊരു പങ്കജനാഥൻ തൻ മണ്ഡലം മങ്ങി ചാമഞ്ഞു കേൾപ്പില്ലയാതോർക്കുമൊപ്പമുണ്ടായ്മേവിൻ കേൾപ്പരേവെന്നാടാമെന്നേയുള്ളൂ വാരുറ്റ കാന്തി കാലർന്നൊരു വാരിജ ഓരോന്നെ മങ്ങി മായങ്ങീതപ്പോൾ കാന്തനു കാന്തി കുറഞ്ഞതു കാണുമ്പോൾ കാന്തമാർ കാന്തിയും മങ്ങുമല്ലോ ചേർത്തു നിന്നുള്ളൊരു ശീതത്തെ കൊണ്ടു നിന്നാത്തന്മാരായി ചാമഞ്ഞെല്ലാരും കൈത്തലം കൊണ്ടു തന്മാറത്തു നന്നായി സ്വസ്തികാബന്ധം തുടങ്ങിനാരെ വായ്പാർന്നു നിന്നുള്ള കാർപ്പാസം കൊണ്ടോരോ പൂർപ്പാസമേനിയിൽ ചേർച്ച പൂക്കു ആദിത്യ സേവയും പാവക സേവയും ആയി തുടങ്ങി പാലർക്കും അപ്പോൾ ഉദ്യാനം തന്നെ കാലിപ്പതിനാക്കുമ ഉദ്യോഗമേതുമേഴുന്നീലപ്പോൾ വാതായനങ്ങളും പീഠങ്ങളായി ദേവാദി വികാരവും ഔവണ്ണമേ ചന്ദനാലേപവും മന്ദമായി വന്നു ദേ ചന്ദ്രികാ സേവയോ പിന്നെയല്ലോ സുന്ദരമായുള്ള ചന്ദ്രശിലാതരം ഒന്നുമേ വേണ്ടതില്ലാക്കുമപ്പോൾ സങ്കടമുണ്ടൊരു വൈദ്യവ്യമാണ്ടുള്ള മംഗമാർ പൊങ്കലെന്ന പോലെ മാലയ നീക്കി നൽ കുങ്കുമമാക്കിന ബാലികമാരെല്ലാം പാതൂലയിൽ നാരിമാരാക്കുമേ വെണ്മ കണക്കെല്ലാം രാഗമുള്ളോരിലെ രാഗം ചൊല്ലുമേ നിറഞ്ഞങ്ങോ മീതെ വഴിഞ്ഞൊരു ശീതം പൊറുക്കരുതാഞ്ഞ പോലെ ആശകളെല്ലാമേ നിഹാരമായൊരു നിശാരം കൊണ്ടങ്ങോ നിന്നു നിന്നു കോപങ്ങളെല്ലാം പുലർന്നു തുടങ്ങിനാർ മാറ്റുന്നു പിന്നെയും ഒട്ടു നേരം ഊരകം പൂകിന സുതരാമേ പോകുന്നതെല്ലാം പുലർന്നതെന്നാൽ മാരഭയാലവി സാരികമാരായ നാരിമാരെല്ലാരും പുലർന്നു താനാൽ ദിനത കൂടാതെ പോയി തുടങ്ങിനാം ധാരത കൊണ്ടൊരു മൗവണ്ണമേ ശിരത്തെ തൂകുന്ന ഹേമന്തകാലമാം ഭൂതത്തിൻ കോമാരാമെന്ന പോലെ ഭൂതലം തന്നിലെ മാലോകരെല്ലാരും ചാലെ വിറ
കാമുകന്മാരെല്ലാം കാമിനിമാരുടെ വാർമുല തന്നിലങ്ങായി കൂടി മാനിനിമാരുടെ പോർമുല വേറായി ധീരന്മാരായുള്ള മാനവന്മാർ മാനസം വെന്താനന്തൂതൻ രാനുവും പൂണ്ടു കീടന്നാർ ചെമ്മേ വേണ്ടാതെ നിന്നുള്ള കാമുകന്മാരെയും പൂണ്ടു തുടങ്ങിനാർ കാമിനിമാർ വെള്ളമെന്നിങ്ങനെ ചൊല്ലിത്തുടങ്ങുമ്പോൾ തുള്ളിത്തുടങ്ങി വീറച്ചെല്ലാരും തിക്കും തന്നുള്ളിലെ തോന്നിത്തുടങ്ങിയത് തീക്കായ വേണമേരിക്കുമെന്നു തള്ളിയിടുന്നൊരു തീരത്തേതുവേ വെള്ളോളം കൊള്ളാതെ ഉള്ളിലെങ്ങും വെള്ളത്തിൽ നിന്നു ജപിച്ചു തുടങ്ങി ഞാൻ ഉള്ളം തെളിഞ്ഞുള്ള മാമൂനിമാർ. ഇങ്ങനെയുള്ളൊരു ഹേമന്തകാലത്തു മുമ്പിലെ മാസത്തിലമ്പിനോടെ മായം കളഞ്ഞു നിന്നയെ സേവിച്ച രാജകുമാരികാമാരെല്ലാരും കാലം പുലർന്നു തുടങ്ങുന്ന നേരത്തു കാളിന്തി തന്നിൽ കുളിച്ചു. പിന്നെ നന്മണൽ കൊണ്ടു ചാമച്ചെന്നു ദേവി തൻ നിർമ്മലമായൊരു മേനി തന്നെ കാത്യായനി നിന്നെ കൈതൊഴുന്നു ഞങ്ങൾ ആതിരിത്തങ്ങളെ കാത്തുകൊള്ളുവാൻ കണ്ണനെ ഞങ്ങൾക്കു കാന്തനായി നൽകീണം വിണ്ണവർനായികേ മായികേ നീ. ഇങ്ങനെ യാചിച്ചു പൂജിച്ചു കുമ്പിട്ടാം മംഗലമാരായ കന്യാകമാർ നിത്യമായി ഇങ്ങനെ സേവിച്ചു പോരുന്ന മുക്തമാരെല്ലാരും വന്നോരുന്നാൾ ദേവിയെ പൂജിച്ചു സേവയെ പൂരിച്ചു പോയി നിന്നായി തുടങ്ങും നേരം സീതം കൊണ്ടൊല്ലാരും മധുരമായ താപമേറ്റു സീതം കൊണ്ടെല്ലാരും മധുരമായിട്ട് താപമേറ്റു മാണത്തിട്ടമേൽ നിന്നു വിളങ്ങിനാൻ ധന്യമാരായുള്ള കന്യകമാരെല്ലാം കാന്തി പൂണ്ടു പേശലമായൊരു കേശമഴിച്ചു നിന്നേശുന്ന ശോഭ കാലർന്നു നന്നായി മംഗല്യമാണ്ടൊരു ശൃംഗാരവല്ലിതൻ മങ്ങാത്ത ബോധങ്ങളെന്ന പോലെ പുണ്യമായിരുന്നൊരു നാവുകൊണ്ടെല്ലാരും കണ്ണന്റെ ലീലയെ പാടി പാടി ആദവമേറ്റങ്ങു സ്ഥിതം തോന്നിയിടുന്നോരാതങ്കം വേറായ നേരത്തപ്പോൾ ഏതുന്ന ബീജികളാണ്ടൊരു വാരിയിൽ നീന്തേണ നാം ഇപ്പോഴെന്നു നന്ദി പൂജയാലെല്ലാം മുറുക്കി മണന്മേ തൻ പൂഞ്ചേലയെല്ലാം ആടിച്ചു വെച്ചു പൂന്തേനെ വെല്ലുന്ന നന്മൊഴിമാരെല്ലാം നീന്തി തുടങ്ങിനാർ മെല്ലെ മെല്ലെ കാനനം പൂകിന കാവർണ്ണനം നേരം കാളിന്തി തീരത്തു ചെന്നു മെല്ലെ ചോരനായി നിന്നു നൽകൂറകളെല്ലാമേ വാരിക്കൊണ്ടോടിനാൻ തീരമേതാൻ നീടുറ്റു നിന്നൊരു നിവർത്തിമേതേറി പാടിത്തുടങ്ങിനാൻ പാരം പിന്നെ കാന്തി കലർന്നുള്ള കന്യകമാരെല്ലാം നീന്തി തളർന്നു നിന്നാ നേരം കാർമുകിൽ വന്നേനെ വന്നതു കാണായി കാമിച്ചു നാണിച്ച കണ്ടാ നേരം ഉറകൾ ചാരത്തു ചെന്നതു കണ്ടപ്പോൾ കൂശിത്തുടങ്ങിനാർ മെല്ലെ മെല്ലെ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി.
വന്നൊരു നേരത്തും ഇരനായി നിന്നങ്ങു ചൊന്നാൻ കണ്ണൻ വീഴ്പുകൾ വരുവതാചാരമല്ലല്ലോ വായ്പോടു നൽകും ചൊല്ലെങ്ങനെ ഞാൻ കുറകൾ വേണ്ടുകൾ നീരിൽ നിന്നെല്ലാരും പാരാതെ വന്നിങ്ങു വാങ്ങിക്കൊള്ളേ കണ്ടുന്ന മങ്കൂലം വന്നടിക്കും വീടുമല്ല വിനോദനമാരെല്ലാരും എൻ്റെ കൂട്ടിങ്ങനെ പിന്നെയും ചൊല്ലിന കൊണ്ടനെ വർണ്ണന കണ്ണനോട് നാലുപേരെല്ലാവരും വന്നതും കാണയൂരിലെ കാലമിതല്ല ചൊല്ലാം ചാലച്ചാതിയാതെ എങ്ങളെ ഇങ്ങനെ നിലക്കാർ വർണ്ണരെ കുറനാനേ അംഗമാരായോരെ വഞ്ചിച്ചു പോരുന്നറിഞ്ഞില്ലല്ലോ സങ്കടമെങ്ങൾക്ക് വന്നതു കാണയും പങ്കജാലോചന കുറതാനേ ഭ്രാന്തും തീവർക്കെന്നു ചൊല്ലുവൻ ഞങ്ങളെ കാന്തന്മാരായാൽ കൺകിളിപ്പോൾ നീന്തി തളർന്നു വശം കേടുന്നതല്ലോ കാന്തലോചന കുറതാനേ വെണ്മകേടിങ്ങനെ കാട്ടിനാലെല്ലാവരും സന്നദ്ധിയല്ലെന്നോ ചൊൽവർ മുന്നേ തെന്മ നിനക്കിന്നോ കന്മാതിൻ മുന്നിലെ വന്നതിൻ മുന്നിലെ കന്മായുള്ളവരെ കുറതാനേ നെഞ്ചടി കണ്ടെങ്ങൾ നെഞ്ചകമെല്ലാമേ ചഞ്ചലമാകുന്നു മർഗി മർഗിയും പുഞ്ചിരി കൊണ്ടിനി വഞ്ചന ചെയ്യാതെ കഞ്ചന വർണ്ണരെ കുറതാനേ കുറ്റമേ ചൊല്ലുവാരെല്ലാരും കേൾക്കുമ്പോൾ പറ്റാനിരക്കിതു പറഞ്ഞു കണ്ടാൽ പറ്റാതൊരമ്പുകൂലമ്പി നിന്നെങ്ങൾ കുറ്റത്തിൽ വന്നിങ്ങു കുറതാനേ ധന്യമാരായുള്ള കന്യമാരിങ്ങനെ ഭിന്നമാരായി ഭിന്നമാരായി നിന്നോട് ചൊന്നാ നേരം പിന്നെയും ചൊല്ലില നന്ദകുമാരന് മുന്നിലെ കന്യകരെല്ലാരോടും പറ്റാതെ ഇന്നിങ്ങനെ പത്തൂടെ ചൊല്ലിയിടും കൊച്ചച്ചിടയൊന്നും പാദത്താണ നിങ്ങളിൽ എല്ലാവരും വന്നിനി എന്നോവേ അങ്ങു വന്നെന്നും ഞാൻ കുറഞ്ഞേ വീശി നിന്നിങ്ങനെ കാലം കളയാതെ വാശി വളഞ്ഞു നിൽക്കുവാൻ ഇങ്ങനെ ചൊല്ലിയത് പുഞ്ചിരി തൂക്കിയത് അങ്ങനമാർ മുഖം നോക്കി നോക്കി എന്നതു കേട്ടുള്ള കന്യകമാരെല്ലാം ഏറിന നാളത്തെ പൂണ്ടു നിന്നാൽ കണ്ണൻ തൻ മുൻപിലെ ചെല്ലു നാം എല്ലാവരും എന്നങ്ങു തങ്ങളിൽ ചൊന്നു പിന്നെ നീ മുമ്പിൽ എന്നങ്ങു തങ്ങളിൽ തുടങ്ങിനാരുണ്ടു നേരം നാഭിക്കു കീഴായ വാരിയിലാകുമ്പോൾ നാണിച്ചു പിന്നെയും വാരിയിലെ ചാടിത്തുടങ്ങിനറിഞ്ഞിടുറ്റ കണ്ണൻ കേടറ്റ കണ്ണൂല കങ്കയാലേ കണ്ണൻ്റെ കണ്ണനു വൈരിയായി വന്നേരം പെണ്ണുങ്ങൾ പോകുന്ന നാണകപ്പോൾ കാളിനെ തന്നെ വൈമല്യമെന്നപ്പോൾ കാർവർണ്ണൻ കണ്ണിനു തെൻസുവായി നാണിച്ചു പിന്നെയും നാരിമാർ നിന്നപ്പോൾ നാഭിക്കുമേലുള്ള വെള്ളം തന്നെ ആനായ നായകൻ കണ്ണൂനായ നേരം മീനങ്ങളായിതു എന്നു തോന്നും ഒട്ടുപോതിങ്ങനെ വട്ടം പോന്നെല്ലാവരും തെറ്ററിഞ്ഞുണ്ടെന്നു നിന്നു പിന്നെ പണിതലങ്ങളെ കുറകളായിട്ടു നടിച്ചു നിന്നു കരറിവന്റെ വാരിന കുറകൾ വാങ്ങുവതിനായി വാരി ജലോചനോട് ചൊന്നാൻ ഇങ്ങു വരണമേ എന്നങ്ങു ചൊല്ലിപ്പോൾ ഞങ്ങൾ അറിഞ്ഞു മടിച്ചില്ലല്ലോ ഞങ്ങൾക്ക് വന്നൊരു സങ്കടം കണ്ടിനി മംഗലനായോനെ കുറതാനേ വന്നിട്ടു യാചിച്ചു കേഴുന്നു ഞങ്ങളെ ിനെയാക്കുമാറു ആമിഷ്ടം കൊണ്ടെങ്ങൾ സങ്കടം പോയിക്കൂടാ വാരി ജലോചന കുറതാനേ ഇങ്ങനെ വന്നു നീ സങ്കടമാക്കിനാൽ എങ്ങനെ ഞങ്ങൾ പുലർന്നു കൊള്ളൂ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി നാളെയും ഇങ്ങനെ സങ്കടമാക്കല്ല നാളികലോചന കുറതാനേ ഇങ്ങനെ ഞങ്ങളെ കാണുന്ന നേരത്തു എങ്ങും ഒരമ്പുകുലം പാതുകാൻ അമ്മമാർ പോന്നു വരുന്നതിന് മുമ്പിലെ കൺമായമുള്ളോനെ കുറതാനേ അങ്കജവൈരിതൻ നന്ദികൾ തന്നാണ് സങ്കടമാക്കാതെ കുറതാനേ നാരിമാരിങ്ങനെ പാരാതെ ചെന്നിട്ടും
കുറകൾ താമെന്നു ചൊന്ന നേരം കുളിച്ചു കൂടാഞ്ഞു തന്നെ വാഞ്ചിത വാരിജലോചനൊന്നു ചൊന്നാൻ നിങ്ങൾ തുടങ്ങിന മംഗളകർമ്മത്തിൽ ഭംഗമോ വന്നുതേ മംഗമാരെ കുറകൾ കൂടാതെ പാവനമായൊരു ഇതിലിറങ്ങിക്കളിക്കയാതെ നിഷ്കൃതിയായിട്ടു ചൊല്ലുന്നേനൊന്നു ഞാൻ ദുഷ്കൃതി പോവാനാ നിങ്ങൾക്കിപ്പോൾ ഈശ്വരെ കൈകൂപ്പി നിൽപ്പിനെല്ലാരും കൂശാതെ കൂറയും വാങ്ങിനാലും ഒട്ടുപോൽ ചിന്തിച്ചു മട്ടേലും പാടിമാർ പട്ടാങ്ങിന്നിങ്ങനെ നണ്ണിപ്പിന്നെ കൈകളാലൊന്നീനെ കൂറയായി വച്ചിട്ടു വൈകാതെ വായ്പോടു കൂപ്പി നിന്നാർ എന്നതു കണ്ടൊരു നന്ദകുമാരൻ തന്നിന വേദുമേ വാരാഞ്ഞപ്പോൾ മൂക്കിന്മേ കൈവച്ചു ചൊല്ലി നിന്നിടിന മൂർഖമാരായോരെ കേൾപ്പിൻ നിങ്ങൾ ഒറ്റക്കൈ തന്നെ കൊണ്ടിശനെ വർണ്ണിച്ചാൽ മറ്റേ കൈ ഛേദിപ്പൂ എന്നു ന്യായം എന്നതിൽ നിന്നീ ദണ്ഡമാലണ്ണി എന്നുനെ കൂപ്പുവൻ കന്യമാരെ വാരിജലോചനിങ്ങിനി ചൊന്നപ്പോൾ നാരിമാരെല്ലാരും മെല്ലെ മെല്ലെ ആശയം തന്നീരന്വേഷുന്നോരാശയ ദേശാതെ ആശകൾ കുറയാക്കി നാണം വിലക്കവെ കണ്ണു മടച്ചുണ്ട് പാണികൾ രണ്ടുമായി കൂപ്പി നിന്നാർ വാർത്താവിൽ വാനന്ദം ചിത്തോരി ഡാക്ട തുടങ്ങി ഞാൻ എന്ന നേരം ബാണങ്ങളെയുമാരുടെ നാണത്തെ പോക്കുവാനായില്ലപ്പോൾ നാണിച്ചു നിന്നവർ കുറയും കൂടാതെ ദിനമാരാ കൊല്ല എന്നു പോലെ രോമാഞ്ചമായൊരു കഞ്ചുകം കൊണ്ടവൻ ഭൂമിനി എല്ലാം മറച്ചു വച്ചു കാർവർണ്ണൻ കണ്ണായ കാർമുകിൽ താനപ്പോൾ കാരുണ്യവാരിയെ പെയ്ത പോലെ പൂവന്മൈ തന്നീല കന്യകമാരെല്ലാം തൂവിയ പെങ്ങുമി പൊങ്ങി നിന്നു കോപിച്ചു നിന്നൊരു വൈനതേയൻ തന്നെ പേടിച്ചു നിന്ന പാമ്പെന്ന പോലെ വമ്പൂതാൻ കുമ്പിടും വാണിമാരെല്ലാവർക്കും കമ്പവും ഉണ്ടായി വെയിലപ്പോൾ നാണവും പ്രേമവും കൂടിക്കലർന്നോരും നാരിമാർ കണ്ണിന എന്ന നേരം സൂര്യനും തിങ്കളും ചാരത്തു നിന്നോരും വാരിജ വേലയെ കൊണ്ടു നിന്നു പാതി വിരിഞ്ഞൊരു പൂക്കളിൽ തേനുണ്ടു പാരം വിളങ്ങുന്ന വണ്ടു തന്റെ ലീലയെ കൊണ്ടു പുളച്ചു തുടങ്ങിയ നീലക്കാർ വർണ്ണൻ തൻ കണ്ണു രണ്ടും നാരിമാർ പാണികൾ നാവിക്കൽ ചെല്ലുമ്പോൾ ഉറകൾ വാങ്ങുവിനെന്നു ചൊന്നാൻ കട്ടാതെ നിങ്ങളിങ്ങാരുമേ ഉറകൾ നൽകൂ ചൊല്ലെങ്ങിനെ ഞാൻ കൈകളെ കാട്ടീന വൈകമാരെല്ലാം വൈകൊല്ല എന്ന് പോലും ചൊന്നാൻ കരുതൻ കൊമ്പിന്മേ കെട്ടീന കുറകൾ പാരം കളിച്ചൂക്കിറാമുതാൻ കുറകളോരോ നേരെ തിരഞ്ഞു ഞാൻ പാരാതെ നൽകി ഞാൻ വാങ്ങിക്കൊള്ളുവിൻ ഇക്കവേ വന്നിന്നു തിക്ക തുടങ്ങി ഞാൻ എക്കയിൽ മുമ്പിൽ ഞാൻ കുറഞ്ഞു വെവ്വേറെ വന്നു നിന്നൂടെ ചാരത്തു ചൊവ്വോടെ ചിലകൾ വാങ്ങിക്കൊള്ളുവിൻ എന്നുടെ പുറപ്പാകന്നു കളഞ്ഞായൻ എന്നോടു പിന്നെ വഴക്കാകൊല്ല നിന്നുടെ പുറയിലെന്നു നീനക്കുള്ളിൽ നിർണയമുണ്ടെങ്കിൽ വാങ്ങിക്കൊള്ളി എന്നങ്ങു ചൊല്ലിട്ടു മറ്റൊരു കുറയ കന്യക മുന്നിൽ കാട്ടി നിന്നാൻ ഓരോരോ പാണികൾ പാടിയിട്ടു പിന്നെ നാരിമാർ നിന്നതു കണ്ടു ചൊന്നാൻ ഓരോരോ കൈകളെ കാട്ടിനായി
മുന്നേ നേരെ ഞാൻ കൈകളെ കുറവൽകൂ കൈകളു രണ്ടു ഉയർത്തിച്ചു കാട്ടിനാൻ വൈകല്യമില്ലല്ലോ ഒന്നിനും താൻ നേരെ നാമുഖം കുറതരുവാനും പാരാതെ നിങ്ങൾക്കു വാങ്ങുവാനും ഈ രണ്ടു കൈകളും ഒക്കെയുയർത്തിയിട്ടു നേരെ കുറകൾ വാങ്ങിക്കൊള്ളുവിൻ നീടുറ്റ ചില നീലക്കങ്ങു ചാടിയിട്ടു കൂടി കൂരട്ടുവാൻ കൂട്ടല്ല ഞാൻ മംഗലമാരായ മംഗമാരോടവൻ ഭംഗികളിങ്ങനെ ചൊന്നു പിന്നെ വാരിന കുറകൾ പാരാതെ നൽകി ഞാൻ വാരിജനൂകി മകയിലെ ചാഞ്ചല്യമാണ്ടുള്ള പൂജായരെല്ലാരും പൂജല പൂണ്ടങ്ങു നിന്ന നേരം വെള്ളിലാണുമ്പോൾ തിന്നമക്കാർമൂതിൽ വെള്ളികൾ തന്നെ മറക്കയാലേ അണ്ണാനു നിന്ന ചകോരത്തിൻ വേലയ കണ്ണന്റെ കണ്ണീന പൂണ്ടു നിന്നു തേജോരിഞ്ഞിടിന തൂമൊഴി കൊണ്ടവർ വാഞ്ചിതമെല്ലാമേ നൽകി പിന്നെ പാരാതെ പോകെങ്കിലെന്നു ചൊല്ലിന വാരാളും ചായലാരെല്ലാരോടും നന്മൊഴി കൊണ്ടവൻ നൽകിന വാഞ്ചിക നന്നായി വാങ്ങിപ്പാലെന്ന പോലെ മാനസമന്നേരം കണ്ണനീലാക്കിയിട്ടു മാനിനിമാരെല്ലാം മെല്ലെ മെല്ലെ മാനം കൊണ്ടുണ്ടായ ദിനങ്ങളോരോനെ മാനിച്ചു തങ്ങളിൽ ജ്യോതി ജ്യോതി തൊഴിലൂലങ്ങീന പന്തേലും കൊങ്കയും ചന്ദ്രത്തിലാണ്ടു തൻ വിടുകാൻ ചെന്നൂകീനാരിന്നീര തന്നൂടെ മന്ദിരമായുള്ള സുന്ദരിമാർ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഗോപസ്ത്രീകളുടെ ദേഹമോഹം ഇല്ലാതാക്കാൻ ദേഹഭാവം ഇല്ലാതാക്കുവാൻ വേണ്ടിയാണ് ഭഗവാൻ ഇപ്രകാരം വസ്ത്രം അപഹരിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ. ഓം ഒരു സർവത്ര ഗോവിന്ദ് വിഷ്ണു അല്ല തിരക്കണ്ടപ്പോൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം തത്സത്. ശ്രീ വിഷ്ണു ഭുജംഗപ്രയാഗം. ഓം തത്സത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശങ്കരാചാര്യ വിരചിത വിഷ്ണു ഭുജംഗപ്രയാഗം. വിദംശം വിദം നിർമ്മലം നിർവികൽപം നിരീരം നിരാകാരമോകാരഗമ്യം